ഹലോ, അസ്സലാമലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അൺബോക്സ് പറഞ്ഞാൽ ഒരു 1.5 അൺബോക്സാണ് കേട്ടോ. അത് കാണണം. 1.5 മീറ്റർ നീളമാണ്. കണ്ടില്ലേ എത്രങ്ങാനും നീളത്തിലാണിത്. ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി എത്ര ഇടങ്ങേറായിട്ടുണ്ടാവും. പിന്നെ എനിക്കിവിടെ കയ്യിൽ കിട്ടിയപ്പോൾ തോന്നി ഇത്രയും വലിയ പാക്കറ്റ് ആക്കണ്ടില്ലായിരുന്നു എന്ന്. ഇത് പൂവ് വേണം, പൂവ് കട്ട് ചെയ്യരുതെന്ന് പറഞ്ഞതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് 300 റുപ്യ കൊറിയർ ചാർജും ആയി. ഇത് പൂവൊക്കെ കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് വരുത്തിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 150 റുപ്യ കൊറിയർ ചാർജ് വരുള്ളായിരുന്നു. ഇത് പൂവൊക്കെ അടക്കം ഇങ്ങനെ നീട്ടി വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി പറയേണ്ടില്ലായിരുന്നു എന്ന്. കാരണം ഇതിങ്ങനെ പാക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മളിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പ്ലാന്റുകൾ കാണണ്ടേ നമുക്ക്. എവിടെ തുറക്കാന്ന് എൻ്റെ അറിയൂല. കാണുന്ന ഗ്യാപ്പിലൊക്കെ കത്തി വെച്ച് നോക്കുന്നുണ്ട്. ഇത്രയും നീളമായതുകൊണ്ട് ഇത് പാക്കറ്റ് പൊളിക്കാൻ തന്നെ നമുക്കും നല്ല പ്രയാസമാണ്. അപ്പോൾ ഇത് പാക്കാക്കിയവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ പ്ലാന്റ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പൂവ് കഴിയുന്നിടത്തോളം പൂവ് കൊടുക്കണേ വേണ്ടാന്ന് പറയണം കേട്ടോ. അതാവും നന്നാവുക. പൂവ് കട്ട് ചെയ്താൽ 150 റുപ്യ കൊറിയർ ചാർജ് വരുള്ളൂ. കട്ട് ചെയ്യാതെ പാക്കാക്കാൻ അവർക്കും ബുദ്ധിമുട്ടേ. കാരണം നമുക്കിത് പാക്ക് ഇവിടെ പൊട്ടിക്കാനും ബുദ്ധിമുട്ടാണ്. നമുക്കിത് പൊട്ടിക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പാക്കാക്കാൻ എത്ര ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. ഇനി പ്ലാന്റ് എങ്ങനെ ഉണ്ടെന്ന് കാണണ്ടേ. നോക്കാം നമ്മൾ. ഇതിൻ്റെ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതിയേ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ അവർ നിങ്ങളോട് പറഞ്ഞു തരും കേട്ടോ. ഫോൺ നമ്പർ ഇതിൽ കൊടുക്കേ. എന്ത് കാര്യം അറിയണമെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന ചില കാര്യങ്ങളൊന്നും ചിലപ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ അറിയണ്ടാവില്ല. അതുകൊണ്ടാണ് ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതിയേ. പൊട്ടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതിലൊരു ചെടി ഇതാണ് കേട്ടോ, കണ്ടോളി. അതും ഇങ്ങനെ പിന്നെ ഈ പേപ്പർ തന്നെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. മറ്റേ പൂവിൻ്റെയൊക്കെ ഡാമേജ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടേ കാരണം. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമുക്ക് കഴിച്ചിട്ട് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ഇതിനും പൂവുണ്ട് കേട്ടോ. ഇത് പിന്നെ നമുക്ക് പൂവുള്ളത് പാക്കാക്കി നമുക്ക് കിട്ടും. വലിയ പ്ലാന്റ് ആകുകൊണ്ടാണ് പാക്കാക്കാനുള്ള ബുദ്ധിമുട്ട്. ഇത് പിന്നെ ചെറിയൊരു പ്ലാന്റാണ്. എന്താ പെർട്ടിഡോളോ അങ്ങനെ എന്തോന്ന് പറയില്ലേ, ആ പ്ലാന്റാണിത് കേട്ടോ. അയ്യോ, അതിൻ്റെ പൂവൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയില്ലേ. പെർട്ടിഡോളാണ്. രണ്ട് മൂന്ന് കളറായിട്ടില്ലേ. പൂവ് തന്നെ കാണാൻ തന്നെ നല്ല ഭംഗി. പ്ലാന്റും നല്ല ഹെൽത്ത് തന്നെയാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല. ആകെ 2-3 കടയേ ഉള്ളൂ. കണ്ടില്ലേ, 1, 2 ചെറിയൊരു കട, 3 കട, അത്രയേ ഉള്ളൂ. ചില പ്ലാന്റുകൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. ചിലത് നല്ല ബുഷിയായിട്ട് വരും ചെയ്യും. ഇനി നമ്മൾ ഈ വലിയ പ്ലാന്റ് ഒന്ന് നോക്കാം കേട്ടോ. 1.5 മീറ്ററിൽ നീളത്തിലൊക്കെ പാക്ക് ചെയ്ത് വിട്ടക്കുള്ള കൊറിയർ പാക്കും ചെയ്തുകൊണ്ട് കൊറിയറിൽ വിട്ടക്കുള്ള. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഗുണം എങ്ങനെയുണ്ട്, ഈ പ്ലാന്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണണ്ടേ. കാണാം കേട്ടോ. ഒന്ന് കെട്ടയച്ച് നോക്കാം കേട്ടോ. 2-3 പേപ്പറൊക്കെ നല്ല കനത്തിലാക്കിയിട്ട് ചുറ്റി കെട്ടിയിരിക്കുന്നു കേട്ടോ. പേപ്പർ തന്നെ കെട്ടയക്കാനും പണിയാണ്. അത് മറ്റേ ഇൻസുലേഷൻ കൊണ്ട് കെട്ടും ചെയ്തേക്കണു. 2-3 പേപ്പറായിട്ട് കട്ടിയിൽ കെട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാക്കാക്കാൻ നല്ല ബുദ്ധിമുട്ടായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു പ്ലാന്റ് കൊണ്ടാണ് അത്രയും വലിയ പാക്കറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലോണം പേപ്പറിലാണ് ചുറ്റിയിരിക്കണം കേട്ടോ. പൂവൊന്നും കേട് വരരുത് നെല്ലിട്ടേക്കാരി. പിന്നെ
പൂവ് കണ്ടില്ലേ, പൂവ് കുറേയൊക്കെ അങ്ങോട്ട് ഡാമേജ് ആയിക്കണു കണ്ടില്ലേ, കുറേയൊക്കെ കൊഴിഞ്ഞേക്കണു, മുട്ടൊക്കെ ഉണ്ട്. എന്നാൽ പൂവിന് ആ ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ഇല്ല കേട്ടോ. കഴിയുന്നിടത്തോളം പൂവ് കട്ട് ചെയ്ത് തന്നെ നിങ്ങൾ പിന്നെ മേടിക്കുക, അഥവാ മേടിക്കുകയാണെങ്കിൽ തന്നെ പൂവ് കട്ട് ചെയ്ത് മേടിച്ചോളൂ കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ആകുമ്പോഴേ നമുക്ക് ഇനിയും പൂവ് വരുമല്ലോ. എന്തായാലും നമ്മളൊക്കെ പോട്ട് ചെയ്ത് കണ്ട് നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ ചട്ടിയിൽ കോലും കുത്തിക്കാണ്ടാണ് വെച്ച് കൊടുത്തത്. എന്നാൽ കിട്ടിയതൊക്കെ അതിൻ്റെ മറട്ട് കൊണ്ട് ഒഴിച്ചു കൊടുക്കും ചെയ്യാം. 2 പ്ലാന്റും നല്ല പ്ലാന്റാണിത്. ഇതിൻ്റെ 2 കളറാണത് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പൂവും ഈ പ്ലാന്റും കൂടി വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇടാം. അത് നിങ്ങളൊന്ന് കാണും ചെയ്യട്ടോ. മുഴുവനായി കണ്ടാലേ നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. ഇതിപ്പോൾ നമുക്ക് കൊറിയറായി വന്നതല്ലേ. 2 കൊല പൂവും വലിയ പ്ലാന്റും കേട്ടോ. പ്ലാന്റിൻ്റെ വലിപ്പം തന്നെ നോക്കൂ നിങ്ങൾ. നല്ല കരുത്തുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല തണ്ടും ലീഫൊക്കെ നല്ല പ്ലാന്റാണ്. കണ്ടാൽ തന്നെ അറിയാം, നല്ല വേരും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ മേടിച്ച മാതിരി നിങ്ങൾ ആരും പൂവ് വേണമെന്ന് പറഞ്ഞ് മേടിക്കരുത് കേട്ടോ. പൂവ് കട്ട് ചെയ്ത് മേടിച്ചോണ്ട് ഇനി പൂവ് വേണ്ടവർക്ക് അങ്ങനെയും അയച്ചു തരും കേട്ടോ. അയച്ചുതരാത്തൊക്കെ ഇവിടെ ഒന്നുമില്ല. 300 രൂപയാണ് കൊറിയർ ചാർജ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. കട്ട് ചെയ്ത് മേടിക്കാവും നന്നാവുകയെന്ന്. കണ്ടില്ലേ, 2ൻ്റെയും പൂക്കൾ കണ്ടില്ലേ, മഞ്ഞയുണ്ട് ചുവപ്പുണ്ട്. അതും നമ്മൾ അവിടുന്ന് കാണുന്ന മാതിരിയുള്ള നല്ല പിന്നെ കുറേ കൊമ്പും തൊണ്ടുള്ളതൊന്നും അയക്കാൻ പറ്റൂലല്ലോ. അത് പാക്കാക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഇതാണ് കേട്ടോ പ്ലാന്റുകൾ നിൽക്കുന്ന കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണല്ലേ. ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ 2 പ്ലാന്റിന് ഓർഡർ ചെയ്തത് കേട്ടോ. എനിക്ക് പൂ കൊടുക്കണ വേണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ പൂവിൻ്റെ ചില കണ്ടില്ലേ. ഇങ്ങനെ കാണുമ്പോൾ ബ്രാഞ്ചായിട്ട് വെറും പൂക്കൾ മാത്രമാണ് കണ്ടില്ലേ. ഓരോ പ്ലാന്റുമേലും ഒരു കൊല പൂവ് വന്നാൽ അതിങ്ങനെ ബ്രാഞ്ചായിട്ട് നിൽക്കുകയാണ്. അപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പൂവ് ഒടിയാതെ അയക്കണേന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷേ നമുക്ക് കിട്ടുമ്പോൾ അത് ഡാമേജ് ആയിക്കണം. അത്ര ഭംഗിയില്ലല്ലോ. ഇങ്ങനെ ഭംഗി കണ്ട് മേടിച്ച. പക്ഷേ പ്ലാന്റ് നല്ല സൂപ്പറാട്ടോ, പറയാതിരിക്കാൻ വയ്യ. പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്, നല്ല സൂപ്പർ പ്ലാന്റുമാണ്. നമുക്ക് പ്ലാന്റ് കിട്ടിയാൽ തന്നെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി. പ്ലാന്റ് കിട്ടിയാൽ തന്നെ നമുക്കത് പെട്ടെന്ന് പൂവ് ഇടിയിപ്പിക്കാം. അതേപോലെ പെർട്ടിഡോൾ വാങ്ങിയപ്പോഴും പൂക്കളുള്ള പ്ലാന്റ് കണ്ടതുകൊണ്ടാണ് അങ്ങനെ മേടിച്ചത് കേട്ടോ. ഇതേപോലെ പൂക്കളുള്ള പ്ലാന്റ് അവരെ കയ്യിലുണ്ട്. ഇതിൽ ഏത് പൂവാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചെങ്കിൽ അത് പറഞ്ഞിട്ട് അവരെ വിളിച്ചാൽ ആ പൂക്കളോട് കൂടി അയച്ചു തരും കേട്ടോ. കണ്ടല്ലോ, ഞാൻ 2 പ്ലാന്റിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു പ്ലാന്റ് കിട്ടുള്ള പെർട്ടിഡോൾ ഒന്ന് പിന്നീട് അയച്ചു തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണോ. നല്ല ഭംഗിയുള്ള പൂക്കളില്ലേ. കോമ്പാക്റ്റൊക്കെ കേട്ടോ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പൂവിനും കൂടിയാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത് കേട്ടോ. എനിക്ക് കിട്ടിയിട്ടില്ല, പിന്നീട് അയച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.